ചമ്പക്കുളത്തു നിന്നും എടത്തുവായിലേക്കുള്ള ഈ യാത്ര ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ചരിത്രപ്രസിദ്ധമായ 2 പള്ളികളിൽ നിന്നുമാണ്. ഇന്ത്യയിലെ ഏറ്റവും പുരാതന ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നാണ് ചമ്പക്കുളം കല്ലൂർക്കാട് സെൻറ്റ് മേരീസ് ബസിലിക്ക. ചമ്പക്കുളം വലിയ പള്ളി എന്നും അറിയപ്പെടുന്നു. AD 427 സ്ഥാപിതമായ ഈ ദേവാലയം പിന്നീട് പലതവണ പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. 2016 നവംബർ 27 ഫ്രാൻസിസ് മാർപ്പാപ്പ ചമ്പക്കുളം പള്ളിയെ ബസിലിക്കയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ആദ്യത്തേത് ഇന്ത്യയിലെ 23ാമത്തെയും ബസിലിക്കയാണ് ചമ്പക്കുളം ബസിലിക്ക. എല്ലാ വർഷവും മാർച്ച് മാസം 19-ാം തീയതി നടക്കുന്ന യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുനാളിന് വിദൂര സ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുനാളിന് നേർച്ചയായി നൽകുന്ന സാമ്പാർ വിളമ്പുന്നത് ഈ തോണിയിൽ നിന്നുമാണ്. സാമ്പാർ തോണി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു പള്ളിയെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തുമ്പോൾ മാർപ്പാപ്പ നൽകുന്ന ചിഹ്നമാണ് താഴെ കാണുന്നത്. ജലഗതാഗത വകുപ്പിൻ്റെ ഉച്ചയ്ക്ക് 12 മണിക്ക് ചമ്പക്കുളത്ത് നിന്ന് പുറപ്പെടുന്ന ഈ ബോട്ടിലാണ് എടത്തുവായ്ക്ക് യാത്ര ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂർ സമയം എടുക്കുന്ന ഈ യാത്രയ്ക്ക് 12 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ചമ്പക്കുളത്ത് നിന്നും 12 മണിക്ക് പുറപ്പെടുന്ന ഈ ബോട്ട് 1 മണിക്ക് എടത്തുവായിൽ എത്തിച്ചേരുന്നതാണ്. കുട്ടനാട്ടിലെ ചങ്ങങ്കരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്.
ബോട്ട് യാത്ര അങ്ങനെ എടത്വായിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും എടത്വാ പള്ളിയിലേക്ക് നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. എടത്വായിൽ പമ്പ നദിയുടെ തീരത്താണ് സെന്റ് ജോർജിന്റെ പേരിലുള്ള ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി 1810 ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത്. ഏപ്രിൽ 27 മുതൽ മെയ് 7 വരെ നടക്കുന്ന വിശുദ്ധൻ്റെ തിരുനാളിന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി അനേകം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.